നമസ്കാരം, ഞാൻ നിങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് തിരക്കുള്ള റോഡിൽ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു വാഹനം ഓടിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് നിർത്തേണ്ടത്, നിർത്തിയ വണ്ടി എങ്ങനെയാണ് പതുക്കെ എങ്ങനെയാണ് മുമ്പോട്ട് എടുക്കേണ്ടത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. മെയിനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സീറ്റൊക്കെ ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ സീറ്റ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ മുമ്പോട്ട് നമ്മുടെ തിരക്കുള്ള റോഡിൽ മുമ്പോട്ട് എടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും, അതായത് നമ്മൾ മുമ്പോട്ട് എടുത്ത് നമ്മൾ വണ്ടി ഒന്ന് ചവിട്ടണം. ആ ചവിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് നമുക്ക് ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് മാറിപ്പോകും. അതുപോലെ തന്നെ ചവിട്ടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കറക്റ്റായിട്ട് ബ്രേക്ക് കാല് വരണമെന്നില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ ആ സീറ്റ് ആദ്യം ഏറ്റവും മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സീറ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ളൊരു കാര്യമാണ് മിററിൻ്റെ കാര്യം. നമ്മുടെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലെ മിററുകൾ ക്ലിയർ ചെയ്ത് വെക്കുക. നമുക്ക് കറക്റ്റായിട്ട് ഞാൻ അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ മിററിനെ പറ്റിയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിനകത്തിൽ നമുക്ക് തിരക്കുള്ള റോഡിൽ ഒരു മിററിനെ പറ്റി ആവശ്യമായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു പോയിന്റ് പറഞ്ഞ് ഞാൻ വിടാം. അതായത് നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാൽഭാഗം ഈ ഒരു രീതിയിൽ നമ്മുടെ മിറർ ക്ലിയർ ചെയ്യുക. നമുക്ക് കാൽഭാഗം നമ്മുടെ ബോഡിയെ ടച്ച് ചെയ്യുക. അതുപോലെ തന്നെ മുക്കാൽ ഭാഗം നമ്മുടെ നമുക്ക് വ്യൂ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ. ഈ രണ്ട് മിററുകളും അതുപോലെ തന്നെ വെക്കുക. ഇത് കണ്ട, അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ വന്നാൽ എന്ത് ചെയ്തോളൂ, നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അവിടെ ഇരുന്ന് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. നമുക്കപ്പം ഈ രണ്ട് സൈഡിൽ നമുക്ക് കാൽഭാഗം അത് മാത്രം വെച്ചാൽ മതി. അപ്പൊ മുകളിലത്തെ ഭാഗം കറക്റ്റായിട്ട് വെക്കേണ്ടതെന്ന് ചോദിച്ചാൽ മുകളിലത്തെ ഭാഗം ക്ലിയർ ആയിരിക്കണം. നമ്മൾ മേളിലോട്ട് ഈ ഒരു രീതിയിലല്ല വെക്കേണ്ടത്. നമ്മൾ ഈ ഒരു രീതിയിൽ, അതായത് ആ ഗ്ലാസിന്റെ ആ ഒരു പകുതിയും ബോഡിയുടെ ആ ഒരു പകുതിയും വെച്ച് എന്ത് ചെയ്യണം, ഈ ഒരു രീതിയിൽ വേണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് ഇരിക്കുന്ന പൊസിഷനിൽ നിന്നുകൊണ്ട് നമുക്ക് വ്യൂ കിട്ടത്തുള്ളൂ. അപ്പം ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഒരു വണ്ടി എടുക്കാൻ ശ്രമിക്കരുത്. അതിനുശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ വണ്ടി എടുക്കാൻ. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഗിയർ ഇട്ട് നമുക്ക് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, നമ്മളെ കയറുന്നതിന് മുമ്പ് ഇൻഡിക്കേറ്റർ ഇടുക. നമുക്ക് ഈ ഒരു മിററിൽ, ആ റൈറ്റ് സൈഡിലെ മിററിൽ നമ്മൾ എന്തായാലും ലെഫ്റ്റ് സൈഡിലാണ് എന്തായാലും വണ്ടി കിടക്കുന്നത്. അപ്പൊ നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് റൈറ്റ് സൈഡിലോട്ട് നമുക്ക് എന്തായാലും നമുക്ക് കയറുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഈ പുറകിൽ നിന്ന് വണ്ടി വല്ലതും വരുന്നുണ്ടോ നോക്കിയതിന് ശേഷം മാത്രം ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി മുമ്പോട്ട് എടുക്കുക. എത്ര തിരക്കുള്ള ഒരു റോഡിലാണെങ്കിലും നമ്മുടെ സൈഡ് ചേർന്ന് തന്നെ നമ്മൾ വണ്ടിയും കൊണ്ട് പോകാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മള് ലെഫ്റ്റ് സൈഡ്, നമ്മുടെ ലൈസൻസ് കിട്ടിയിരിക്കുന്ന നമ്മുടെ സൈഡ് ഏതാ, ലെഫ്റ്റ് സൈഡാണ്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഈ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ സൈഡ് വിട്ട് ഒരു കാരണവശാലും പോകരുത്. നമുക്കിപ്പോ ഇങ്ങനെ ഒരു ഫ്രണ്ടിൽ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, മിററിൽ നോക്കുക, വണ്ടിയില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യാവും, നമ്മുടെ ആ വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറാവും. ഇപ്പൊ അതിനെ ഓവർടേക്ക് ചെയ്ത് കയറി അതിനുശേഷം എന്ത് ചെയ്യണം, വീണ്ടും നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കിയതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ വരുന്നു. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സീറ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളത്, അതേപോലെ തന്നെ നമ്മുടെ മിറർ ക്ലിയർ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നിരപ്പായ റോഡിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നതെങ്കിൽ ഗിയർ ഇട്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. നമ്മൾ ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പതിയെ നമ്മൾ ആ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ കിടന്ന് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി ഒരു കാരണവശാലും നിങ്ങൾ എടുക്കുന്ന സമയത്ത് മറന്നു പോകരുത്. കാരണം തേർഡ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും നമ്മൾ നിന്ന വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്, വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓടി വന്ന ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിയർ ചേഞ്ച് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വന്ന് നിർത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഗിയർ ഫസ്റ്റ് ഗിയർ ആണോ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, മുമ്പോട്ട് വണ്ടി എടുക്കാവൂ. അതുപോലെ തന്നെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിയർ മുമ്പോട്ട് സ്പീഡ് കൂടുന്നതനുസരിച്ച് ഗിയർ മാറി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഗിയർ മാറുമ്പോഴെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടി കൊടുത്തതിന് ശേഷമേ എന്ത് ചെയ്യാവൂ, ഗിയർ മാറാവൂ. നമ്മൾ അതുപോലെ തന്നെ ഈ നിർത്തി നമ്മൾ ഒരുപാട് തിരക്കിനകത്തുകൊണ്ടാണ് നമ്മൾ വണ്ടി നിർത്തി എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് ബ്രേക്കിൽ നിന്ന് പതിയെ കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ആ വണ്ടി നിർത്തുന്ന സമയത്തും ക്ലച്ചിൽ ആദ്യം കാല് നമ്മൾ ചവിട്ടിയതിനു ശേഷം പതിയെ ബ്രേക്ക് കാല് വെക്കുക. അതേസമയത്ത് ഒരു കയറ്റത്താണ് നമ്മൾ വണ്ടി കിടക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് എടുക്കാൻ ശ്രമിക്കരുത്. ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്കൊരു കാഫ് ക്ലച്ച് കൊണ്ടുവരിക. ആ കാഫ് ക്ലച്ച് കൊണ്ടുവന്നതിന് ശേഷം ഒരു വൈബ്രേഷൻ വരും. ആ വൈബ്രേഷൻ വരുന്ന സമയത്ത് മാത്രം ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആ ഒരു കാല് ബ്രേക്കിലിരിക്കുന്ന ആ ഒരു കാല് എന്ത് ചെയ്യണം, നമ്മുടെ ആക്സിലേറ്ററോട്ട് വരിക.
ആക്സിലേറ്ററോട് വരുമ്പോൾ എങ്ങനെ കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ. ആക്സിലേറ്റർ എങ്ങനെ കാല് കൊടുക്കണം, ബ്രേക്കിൽ എങ്ങനെ കാല് കൊടുക്കണം, ക്ലച്ചിൽ എങ്ങനെ കാല് വെക്കണം എന്നെല്ലാം അതിനെപ്പറ്റി എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു രീതി വേണം എന്ത് ചെയ്യാൻ, നമ്മുടെ കാല് ആക്സിലേറ്ററോട് ചെല്ലാൻ. അപ്പൊ കയറ്റത്ത് കൊണ്ട് നിർത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മള് പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണം, ബ്രേക്ക് കൂടെ പെട്ടെന്ന് പ്രസ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് ബ്രേക്കിലും കാല് വെച്ചിട്ട് നമ്മൾ നിർത്താൻ ശ്രമിക്കരുത്. കാരണം എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കയറ്റമാണ്, വണ്ടിക്ക് സ്പീഡില്ല, നടക്കുന്ന സ്പീഡേ ഉള്ളൂ. നമ്മൾ പെട്ടെന്ന് ആ വണ്ടി കണ്ടുകൊണ്ട് പെട്ടെന്ന് ബ്രേക്കിൽ കാല് വെച്ചു, വണ്ടി ഓഫ് ആകും. ക്ലച്ച് ചവിട്ടുന്ന കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണം, ബ്രേക്കിലും കാല് വെച്ച് നിർത്താൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ കാരണം പുറമോട്ട് ഉരുളാതെ കറക്റ്റായിട്ട് വണ്ടി നിർത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇറക്കത്തിലാണ് നമ്മളൊരു വണ്ടി ബ്ലോക്കിൽ കിടക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ന്യൂട്രലോ അതുപോലെ തന്നെ നിങ്ങളുടെ ഗിയറിൽ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ ചവിട്ടിയോ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ വണ്ടി മുമ്പോട്ട് എടുക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ ഗിയറിലിട്ട് മാത്രമേ നമ്മൾ വണ്ടി എടുക്കാവൂ. നമ്മൾ മുമ്പോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ പതിയാണ്, നമുക്ക് നല്ല വണ്ടി നിർത്തി പതിയെ വണ്ടി എടുക്കുന്നെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും വേറൊരു ഗിയർ ഇടാൻ ശ്രമിക്കേണ്ട. ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതിയെ കാല് മാറ്റിയതിന് ശേഷം പതിയെ ബ്രേക്കിൽ മാത്രം പഞ്ച് ചെയ്ത് നിർത്താൻ വണ്ടി നിൽക്കുന്നെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ക്ലച്ച് ചവിട്ടി കൊടുക്കുക. പതിയെ ഉരുളുന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ക്ലച്ച് ചവിട്ടി കൊടുക്കരുത്. കാരണം നമ്മൾ ക്ലച്ച് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എഞ്ചിനും വണ്ടിയുമായിട്ട് രണ്ട് പാർട്സ് ആയിട്ടിരിക്കും. അതായത് ബന്ധമില്ലാതായിപ്പോവും, എഞ്ചിനും ബോഡിയും തമ്മിൽ ബന്ധമില്ലാതായിപ്പോവും. അപ്പൊ നമുക്ക് എഞ്ചിന് പിടുത്തം വരണമെന്നുണ്ടെങ്കിലും നമ്മുടെ വണ്ടി ഇറക്കത്ത് നമുക്ക് പിടുത്തം നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഗിയറിൽ തന്നെ ഇറങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യാവൂ, കറക്റ്റായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ ഇറക്കത്ത് ഇറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടിക്കൊണ്ടോ അതേപോലെ തന്നെ നിങ്ങൾ ന്യൂട്രൽ ആക്കിക്കൊണ്ടോ ഇറങ്ങാൻ ശ്രമിക്കരുത്, ഗിയറിൽ തന്നെ ഇറങ്ങുക. അപ്പൊ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.